السلام عليكم ورحمة الله وبركاته. خصائص النبي صلى الله عليه وسلم باغم 24 حديث نمبر 64 مسند أحمد ريبورت جيدا ഒരു ഹദീസിന്റെ അവസാനത്തെ ഭാഗം رسول الله صلى الله عليه وسلم തങ്ങൾ പറയുകയാണ് والذي نفسي بيده الله وانا സത്യം موسى نبي عليه السلام ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ما وسعه الا ان يتبعني അദ്ദേഹത്തിന് എന്നെ ഫോളോ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാകുമായിരുന്നു. നാം സാധാരണ പറയാറുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ എല്ലാ പ്രവാചകന്മാരുടെയും നേതാവാണ്. അത് കേവലം ഒരു ആലങ്കാരിക പദമല്ല, മറിച്ച് അത് യാഥാർത്ഥ്യം, അത് വളരെ യാഥാർത്ഥ്യമാണ്. ഖുർആൻ പറയുന്നു, വഇദ് അഖദല്ലാഹു മീഥാഖൻ നബിയീന ലമാ ആതൈതുകും മിൻ കിതാബിൻ വഹിക്മ ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه. എല്ലാ പ്രവാചകന്മാരോടും അല്ലാഹു തആല കരാറ് വാങ്ങി, നിങ്ങളുടെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൂർണ്ണമായും ആ നബിയിൽ വിശ്വസിക്കുകയും പൂർണ്ണമായ സപ്പോർട്ട് പ്രഖ്യാപിക്കുകയും വേണം. എന്ന് മാത്രമല്ല, ആ കരാറിൽ അവർ ഒപ്പുവെക്കുന്നുണ്ട് എന്നവിടെ നിന്ന് ഉറപ്പുവരുത്തി അല്ലാഹു തആല ഖാല അഖറർതും വഅഖദ്തും അലാ ദാലിക്കും ഇസ്രി, ഈ കരാറിൽ നിങ്ങൾ ഒപ്പുവെക്കുമോ, നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് ഓരോ പ്രവാചകനോടും അല്ലാഹു തആല ചോദിച്ചു. എല്ലാ പ്രവാചകന്മാരും പറയുന്നുണ്ട്, അഖറർന, ഞങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട്, ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അല്ലാഹു തആല പറയുന്നു, ഫഷ്ഹദു അന മഅകും മിനശ്ശാഹിദീൻ, ഞാനാണ് സാക്ഷി, നിങ്ങളിത് അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിന്. നാം ഇന്ന് പഠിക്കുന്ന റസൂലുള്ളാഹി തങ്ങളുടെ പ്രത്യേകത, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എല്ലാ പ്രവാചകന്മാരും വിശ്വസിച്ചിരുന്നു എന്ന് മാത്രമല്ല, അവരോടൊക്കെ വിശ്വസിക്കാനുള്ള കൽപ്പന നൽകിയെന്ന് മാത്രമല്ല, അവരുടെ ജീവിതകാലത്തെങ്ങാനും റസൂലുള്ളാഹി തങ്ങൾ വന്നാൽ പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും റസൂലുള്ളാഹി തങ്ങളെ ഫോളോ ചെയ്യണമെന്നുള്ള കരാറ് വാങ്ങുകയും ആ കരാറിൽ അവരെ കൊണ്ട് ഒപ്പിടിക്കുകയും അവരെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്തിരുന്നു.